എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സ്നോറിംഗ് അഥവാ കൂർക്കം വലി എങ്ങനെയൊക്കെ യോഗവിദ്യയിലൂടെ കുറയ്ക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ മറക്കരുത്. വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, രാത്രിയിൽ ഉറങ്ങുമ്പോൾ കൂർക്കം വലിക്കും. അതിൻ്റെ ഒരു ശബ്ദം പലതരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, പലതരം രോഗങ്ങളിലേക്കും ഇത് നയിച്ചേക്കാം. കാരണം നമ്മുടെ തൊണ്ടയുടെ മസിൽസ് അയഞ്ഞു തൂങ്ങി അത് ശ്വാസം ഇതിലേക്ക് കടന്നു പോകുമ്പോഴേക്കും അതിനുള്ള മാർഗതടസ്സം ചുരുങ്ങി മാർഗതടസ്സം വരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഓക്സിജൻ മതിയായ അളവിൽ ശ്വാസകോശത്തിലേക്ക് കിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോഴേക്കും അതിന് തടസ്സമാകുന്ന സമയത്താണ് ഈ ഒച്ച വരുന്നത്, കൂർക്കം വലിക്കുന്ന ഒച്ച. ഇത് നാം തൊണ്ടയുടെ മസിൽസിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ആദ്യം പോകേണ്ടത് തൊണ്ടയുടെ മസിൽസ് ശക്തിപ്പെടുത്താനുള്ള ചില വാമപ്പ് എക്സസൈസുകളിലേക്കാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നാം നിവർന്നിരിക്കുന്നു. അതിനുശേഷം ഇങ്ങനെ വശങ്ങളിലേക്ക് 5 തവണ ചെയ്യുന്നു. അതിനുശേഷം ഇയർ ടു ഷോൾഡർ മൂവ്മെൻ്റ് ആണ്. ഇങ്ങനെ 5 തവണ നാം ആവർത്തിക്കുന്നു. അതിനുശേഷം അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻ്റ് ആണ് നെക്കിൻ്റെ. ഇങ്ങനെ 5 തവണ ആവർത്തിക്കുക. അപ്പോൾ നാം നെക്കിൻ്റെ എക്സസൈസ് കഴിഞ്ഞു. ഇനി നമുക്ക് പോകേണ്ടത് യോഗാസനത്തിലേക്കാണ്. അതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് കോബ്ര പോസ് അല്ലെങ്കിൽ ഭുജംഗാസൻ. കൈകൾ രണ്ടും ഷോൾഡറിന് ഇരുവശത്തുമായിട്ട് വെച്ചു. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് ഇങ്ങനെ ഉയർന്നു നിന്നുകൊണ്ട് 3 തവണ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. ഇങ്ങനെ നാം 3 തവണ ആവർത്തിക്കുക. ഇനി നാം പ്രാണായാമത്തിലേക്കാണ് പോകുന്നത്. കൂർക്കമലിക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ് ഉജ്ജായി പ്രാണായാമം അല്ലെങ്കിൽ വിക്ടോറിയസ് ബ്രീത്തിങ് അല്ലെങ്കിൽ ഓഷൻ ബ്രീത്തിങ്. അപ്പോൾ അതിലേക്ക് പോകാം. ആദ്യം ഏതെങ്കിലും ധ്യാനാസനത്തിലിരിക്കുക. ഇപ്പോൾ ഞാൻ സുഖാസനത്തിലാണ് ഇരിക്കുന്നത്, ചമ്രമടഞ്ഞിരിക്കുന്ന രീതി. പിന്നെ കൈ ചിന്മുദ്രയിൽ പിടിക്കുക, അത് നിവർത്ത് വയ്ക്കുക. അതിനുശേഷം ഒരു തവണ സാധാരണ രീതിയിൽ കണ്ണടച്ച് 6 സെക്കൻഡ് കൊണ്ട് ശ്വാസം എടുക്കുകയും 6 സെക്കൻഡ് കൊണ്ട് ശ്വാസം വിടുകയും ചെയ്യുക. അതിനുശേഷം ഇവിടെ തൊണ്ട അറിഞ്ഞുള്ള ശ്വസനമാണ്. അതായത് തൊണ്ട അല്പം ചുരുക്കി ഒരു കടലിരുമ്പുന്ന രീതിയിലുള്ള ശബ്ദമാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ടാണ് ഓഷൻ ബ്രീത്തിങ് എന്നുള്ള പേര് വന്നത്. വായ തുറന്നുകൊണ്ടുള്ള നിശ്വാസവായു വിടുകയാണ് ചെയ്യുന്നത്.
ഇനി കടൽ ഇരുമ്പുന്ന പോലെയുള്ള ശബ്ദം മൂക്കിലൂടെയാക്കുക, വായ അടച്ചുകൊണ്ട്. അത് 5 തവണ ആവർത്തിക്കുക. ഇതെല്ലാം തുടർച്ചയായിട്ട് ചെയ്യേണ്ടതാണ്. അപ്പോഴെല്ലാം കണ്ണ് അടച്ചു തന്നെയാണ് വയ്ക്കേണ്ടത്. ഇനി സാധാരണ രീതിയിലുള്ള ശ്വാസോച്ഛ്വാസം 1 തവണ ചെയ്യുക. അതിനുശേഷം കണ്ണുകൾ തുറക്കുക. അപ്പോൾ ഈ പ്രാണായാമം മൊത്തം 10 തവണയാണ് ആവർത്തിക്കേണ്ടത്. കൂർക്കം വലിക്കുന്നവർക്ക് വളരെയധികം ആശ്വാസമാകുന്ന ചില പ്രായോഗിക കാര്യങ്ങളുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. അതായത് നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ കൂർക്കം വലിയുള്ളവരിൽ ഇടതുവശം ചരിഞ്ഞ് ഉറങ്ങാൻ ശ്രമിക്കുക. അതായത് ഇടത് ചെവി തലയണയിൽ വരുന്ന രീതിയിൽ ഉറങ്ങാൻ ശ്രമിക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വലതുവശം ചെരിഞ്ഞും ഉറങ്ങാം. പക്ഷേ മലർന്ന് കിടന്നുറങ്ങുന്നതും കമിഴ്ന്ന് കിടന്നുറങ്ങുന്നതും കൂർക്കം വലി കൂട്ടുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ഉറങ്ങുന്ന സമയത്ത് ശരീരം അല്പം ഉയർന്നിരുന്നാൽ അത് വളരെയധികം ആശ്വാസം തരുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് ഒരു റിക്ലൈനർ ബെഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അതായത് തൊണ്ട ഭാഗം ഉയർന്നിരുന്ന് കഴിഞ്ഞാൽ ഈ മസിൽസ് തൂങ്ങി അവിടെ വന്ന് അടയുന്നത് ഒഴിവാക്കാം. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഡ് സ്റ്റാൻഡ്, കുറച്ചുകൂടെ വില കുറഞ്ഞതാണ്. അത് ബെഡ് സ്റ്റാൻഡ് മേടിക്കാൻ കിട്ടും. അത് വെച്ച് അല്പം ഈ ചങ്ക് മുതൽ മുകളിലേക്ക് അല്പം ഉയർന്നിരുന്നു കഴിഞ്ഞാൽ അത് വളരെയധികം ആശ്വാസമാകും. പക്ഷേ പ്രത്യേക ഒരു കാര്യം ഓർക്കണം, ഈ തല അല്ലെങ്കിൽ കഴുത്ത് മാത്രമായിട്ട് ഉയർത്തി ഒടിച്ചതുപോലെ വെക്കുന്ന വലിയ തലയണ വെച്ച് അങ്ങനെ ഉറങ്ങരുത്. അത് പിന്നെ കഴുത്തിന് വേദന ഉണ്ടാക്കാനായിട്ട് കാരണമാകും. രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു പാട്ട് പാടുന്നത് വളരെ നല്ലതാണെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. കൂർക്കം വലി കുറയാൻ വേണ്ടി അത് കാരണമാകും. കാരണം പലതരം ശബ്ദങ്ങൾ നിങ്ങളുടെ തൊണ്ടയെ ഒരു എക്സസൈസ് ചെയ്യുന്നതിന് തുല്യമാക്കി പ്രവർത്തിക്കും. അത് ഗുണം ചെയ്യുന്നതാണ്. രാത്രിയിൽ ആഹാരം കഴിച്ചതിന് ശേഷം കിടന്നുറങ്ങുമ്പോൾ ഒരു 2 മണിക്കൂറിൻ്റെ എങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. അതായത് ആഹാരം കഴിച്ച ഉടനെ തന്നെ ഉറങ്ങാൻ പോകരുത്. അതുപോലെ അമിതാഹാരം രാത്രിയിൽ ഒരിക്കലും കൂർക്കം വലിക്കുന്ന ആൾക്കാർക്ക് വേണ്ട. അതായത് അരവയർ ഭക്ഷണമാണ് കൂർക്കം വലിക്കാർക്ക് രാത്രിയിൽ ഏറ്റവും നല്ലത്. പിന്നെ ദഹിക്കാൻ എളുപ്പമുള്ള ആഹാരങ്ങൾ കഴിയുന്നതും ആഹരിക്കാൻ ശ്രമിക്കുക. ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അമിതവണ്ണമാണ് കൂർക്കം വലിക്ക് സഹായകമാകുന്ന ഒരു പ്രശ്നം. അതായത് 100 കിലോയുള്ള ആൾക്ക് ഒരു 5%, അതായത് 5 കിലോ എങ്കിലും കുറച്ചാൽ വളരെയധികം ആശ്വാസമാകും. അതേസമയത്ത് അത് തന്നെ 50 കിലോയുള്ള ആൾക്ക് ഒരു 2.5 കിലോ എങ്കിലും കുറച്ച് കഴിഞ്ഞാൽ വളരെയധികം കൂർക്കം വലി കുറയുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. പ്രഭാത നടത്തം എങ്ങനെ വേണമെന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം അതിൻ്റെ ലിങ്ക് ഇവിടെ കാണുന്നതായിരിക്കും. അത് ക്ലിക്ക് ചെയ്ത് അത് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് കരുതുന്നു. ആദ്യം കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിലേക്ക് പോകാം.